And we believe that India is an expression of its people. Namal Vishwasikinade, India, Vaividyatinte, Oru Pradeshamane, Adinte Pratikaranamane, Nam Agrahikkunnathu. We believe that the voice of India should run this country. Namal Vishwasikinade, Rajyatinte Shabdam, Yatharta Shabdam Kelkanamennanu. Every history, every language, every tradition should be respected. Ee rajyathinte vaividhyamarna charithrangale vaividhyamarna bhashagale vaividhyamarna nammude aacharangal avayokkeyum samrakshikkanamennanu naam aagrahikkunnathu. India is big enough that no idea needs to be crushed. India mahathaya rajyamaanu. ഒരു ഐഡിയയും ഇവിടുത്തെ ഒരു ആദർശങ്ങളും ഒരു വിചാരങ്ങളും അടിച്ചമർത്താൻ കഴിയില്ല. സോ ബി ജെ പി സേസ് കോൺഗ്രസ് മുക് ഭാരത്. ബി ജെ പി പറയുന്നു കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം എന്ന്. ആൻഡ് വി സേ വി വിൽ ഫൈറ്റ് ദ ബി ജെ പി, വി വിൽ ഫൈറ്റ് ദ ആർ എസ് എസ് ഓൺ ദെയർ ഐഡിയാസ്, ബട്ട് വി വിൽ റെസ്പെക്ട് ദ ഫാക്ട് ദാറ്റ് ദേ ഷുഡ് ബി അലൗഡ് ടു ഹാവ് എൻ ഐഡിയ. നമ്മൾ പറയുന്നു നമ്മൾ ബി ജെ പിയെ എതിർക്കും, നമ്മൾ ആർ എസ് എസിനെ എതിർക്കും, പക്ഷേ എന്നാലും നാം അവര് ബി ജെ പി മുക്ത ഭാരതം, ആർ എസ് എസ് മുക്ത ഭാരതം, അവരില്ലാത്ത ഭാരതം എന്നത് നമ്മുടെ ലക്ഷ്യമല്ല. വി വിൽ ഫൈറ്റ് ദം വിത്ത് ലവ് ആൻഡ് അഫക്ഷൻ, വി വിൽ ഡിഫീറ്റ് ദം, ബട്ട് വി വിൽ നോട്ട് എലിമിനേറ്റ് ദം. നമ്മൾ അവരെ ശക്തമായി എതിർക്കും, നമ്മൾ അവരെ പരാജയപ്പെടുത്തും, എന്നാൽ നമ്മൾ അവരെ ഉന്മൂലനം ചെയ്യുവാനില്ല. വി വിൽ നോട്ട് കിൽ ദം ഓർ ഡിസ്ട്രോയ് ദം. നമ്മൾ അവരെ നശിപ്പിക്കില്ല, നമ്മൾ അവരെ ഇല്ലാതാക്കില്ല. ബട്ട് ത്രൂ ലവ് ആൻഡ് അഫക്ഷൻ വി വിൽ ഷോ ദം ദാറ്റ് ദെയർ ഐഡിയാസ് ആർ റോങ്. ഈ ഇലക്ഷനിൽ കൂടെ നമ്മൾ അവരെ അവരുടെ മാർഗം എന്താ, അവരുടെ സ്ഥാനം എന്താണെന്ന് കാണിച്ചു കൊടുക്കും. ദാറ്റ് ഈസ് ദ കോൺഗ്രസ് വേ. അതാണ് അതാണ് നാം ചെയ്യുന്നത്. നൗ ദ ലാസ്റ്റ് ഫൈവ് ഇയേഴ്സ് ദ ബി ജെ പി ഹാസ് റൺ ദ കൺട്രി. കഴിഞ്ഞ അഞ്ചു വർഷം ഈ രാജ്യം ഭരിച്ചത് ബി ജെ പി ആണ്. ആൻഡ് ദ പ്രൈം മിനിസ്റ്റർ ഹാസ് സിസ്റ്റമാറ്റിക്കലി മെയ്ഡ് പ്രോമിസസ്. പ്രധാനമന്ത്രി വളരെ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ അദ്ദേഹത്തിന്റെ പരിപാടി നടപ്പാക്കിക്കൊണ്ടിരുന്നു. ആൻഡ് വി ഹാവ് ഓൾ ഹേർഡ് ദീസ് ഗ്രാൻഡ് പ്രോമിസസ്. നമ്മൾ അദ്ദേഹത്തിന്റെ വലിയ വലിയ വാഗ്ദാനങ്ങളെല്ലാം കേട്ടു. വെരെവർ ഹി ഗോസ് എ ന്യൂ പ്രോമിസ്. അദ്ദേഹം എവിടെ പോയാലും വാഗ്ദാനങ്ങൾ കൊടുക്കും. Don't make me prime minister, he says. Make me the chowkidar. Don't make me prime minister, he says. Make me the chowkidar. He says adeham parayunu adehathe pradhanamantri aakkanda soochippakaran aakiya madhi ennu chowkidar. But brothers and sisters, the question is who's chowkidar? ആരാണ് ഈ ചൌക്കീദാർ എന്ന് പറയുന്ന ആൾ, ആരാണ് ഈ സൂക്ഷിപ്പുകാരൻ? ഹി ടുക്ക് ദ വോട്ട് ഫ്രം ദ പീപ്പിൾ ഓഫ് ഇന്ത്യ ആൻഡ് ബിക്കേം ദ ചൌക്കീദാർ ഓഫ് മിസ്റ്റർ അനിൽ അംബാനി. അദ്ദേഹം ജനങ്ങളുടെ വോട്ട് സ്വീകരിച്ചിട്ട് അംബാനിയുടെ ചൌക്കീദാർ, അനിൽ അംബാനിയുടെ ചൌക്കീദാറായി മാറി. 30,000 crore rupees given to Mr. Anil Ambani. Then what do we do? 30,000 crores given to Mr. Anil Ambani. 30,000 crore Anil Ambani ke adhyagam danamayi nalgi. He's never made up an aircraft in his life. Sound problem. Sound problem. Then what do we do? Echo problem. I think echo is coming. Okay. He has never made an aircraft in his entire life. Okay, adam ee Anil Ambani oru aircraft polum adhegathinte factory ilo adhegathilke ilo innu vare undakittilla. But he has given the world's biggest defense contract. എന്നാൽ അദ്ദേഹത്തിനെ ഏറ്റവും വലിയ ഒരു എയർക്രാഫ്റ്റ് കോൺട്രാക്ട് ആണ് കൊടുത്തിരിക്കുന്നത്. The French president says the Indian prime minister came to me and told me that if
We wanted to sell the aircraft to India. The contract had to be given to Anil Ambani. French Prime Minister, French Yari Vene Paranitunde, E. aircraft, India ki Kodakanda, other Anna Ambani ke Nurmikana Kodatavane. 30,000 crores of your money goes into the pocket of that thief. Nupadinayan Kodi, Namuda Panam, E. Rajatinabanam, Anil Ambani ke Aknalagi. Not because he knows how to build an aircraft, not because he is capable, but simply because the Prime Minister calls him Anil Bhai. And Anil Ambani kentengilum idinath parijayam undayittalla, Anil Ambani ke patti yogyathay undayittalla, mariche Anil Ambani pradhanamanthriyude suhruthaanu enna pariganana mathramaanu ee valiya contract kodukkan idayayathu. And then in every speech the Prime Minister speaks of corruption. In every speech he speaks about corruption. Yeah. Ella prasangathilum pradhanamanthri ayodhya kurichu parayunu. But when we ask him questions in the Lok Sabha, when we ask him four simple questions in the Lok Sabha, why did you give the contract to Anil Ambani? Why did you take the contract from the experienced Hindustan Aeronautical Limited Company? Why did you pay 1600 crores for a 526 crore aircraft? No answers are forthcoming. Namala Lok Sabhayil Prime Minister Jodichu Endinana Endukondana Anil Ambanike E. Valiya contract Kodutadane Endukondana Indiyude Namada Hindustan Aeronautics in Kodukada Kodutada Adahatan Kodutada Endan Jodichu Pache Pradhanamandrike Akariatil Yadaru Marabadiyum Illa. He spends 1.5 hours answering four questions. Does not mention Rafael. Does not mention Anil Ambani. Sometimes he looks up. Sometimes he looks left. Sometimes he looks right. Sometimes he looks down. He cannot put his eyes into the eyes of the people of India. Parliamentil adeha onnara manikur samsarichu pache Anil Ambani yude ee contract ne kurichu oru vaachakam illa. Rafael ne kurichu ഒരു വാചകമില്ല അദ്ദേഹം താഴോട്ട് നോക്കും മുകളിലോട്ട് നോക്കും സൈഡിലേക്ക് നോക്കും പക്ഷേ ഈ വിഷയങ്ങളെ കുറിച്ചൊന്നും അദ്ദേഹം സ്പർശിച്ചിട്ടില്ല. He says to the whole nation, make me chokidar and I will put 15 lakhs into everyone's bank account. അദ്ദേഹം പറഞ്ഞു എന്നെ രാജ്യത്തിന്റെ സൂക്ഷിപ്പുകാരനാക്കുക ഞാൻ 15 lakh വീതം എല്ലാവരുടെയും അക്കൗണ്ടിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. Not one rupee comes to the people of India. പക്ഷേ ഒരു രൂപയും എങ്ങും എത്തിയില്ല. So we've decided, the Congress party has decided that we are going to fulfill the promise Mr. Narendra Modi broke. നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ തീരുമാനം ഈ മോഡി വാഗ്ദാനങ്ങൾ നടപ്പാക്കിയില്ല പക്ഷേ നാം വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്നാണ്. We are going to give 72,000 rupees every year. നമ്മളെ ഓരോ വർഷവും രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ 70,000 രൂപ വീതം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. Directly into 5 crore bank accounts. അത് ആരും ഇടനിലക്കാരിൽ കൂടല്ല മറിച്ച് ഈ പാവങ്ങൾ 25 കോടി ജനങ്ങളുടെ അക്കൗണ്ടിൽ നേരിട്ട് ഈ 70,000 രൂപ കൊടുക്കുന്നതാണ്. 3,60,000 rupees in 5 years. അത് ചെയ്യുമ്പോൾ 5 വർഷം കൊണ്ട് 3,50,000 കോടി രൂപ നമുക്ക് 3,50,000 കോടി രൂപ അതിനായി നാം ചെലവാക്കും. We are going to do a surgical strike on poverty. We are going to do a surgical strike on poverty. നമ്മളെ ഈ ഇക്കണോമിയിൽ ഒരു മിന്നലാക്രമണം ഒരു സർജിക്കൽ മിന്നലാക്രമണം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. Imagine 20% of India's poor can be given 72,000 rupees a year. 72,000 രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ കൊടുക്കാൻ കഴിയുമോ
എന്ന് നാം പരിശോധിച്ചു. There is no shortage of money in this country. ഈ അതിനെ പണത്തിന് യഥാർത്ഥത്തിൽ കുറവ് ഈ രാജ്യത്ത് ഇല്ല. Mr. Narendra Modi says that the money for the ന്യായ scheme is going to come from the middle class. ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത് മധ്യവർത്തകളിൽ നിന്ന് ആ പണം എടുക്കുമെന്നാണ്. And I want to make it very clear to the middle class of Kerala and middle class of the country. ഞാൻ ഒരു കാര്യം ഉറപ്പായി രാജ്യത്തെ മിഡിൽ ക്ലാസിനോട് അതായത് മധ്യവർത്തികളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. യു ആർ ദ എഞ്ചിൻ ഓഫ് ഇന്ത്യസ് ഗ്രോത്ത്. നിങ്ങളാണ് ഇന്ത്യയുടെ പുരോഗതിയുടെ യഥാർത്ഥ വാഹകര് അല്ലെങ്കിൽ യഥാർത്ഥ പ്രവർത്തകർ. We are not going to take a single rupee from your pocket for the ന്യായ scheme. നിങ്ങളുടെ അതായത് മിഡിൽ ക്ലാസിന്റെ മധ്യവർത്തികളുടെ പണത്തിന്റെ അവരുടെ പോക്കറ്റിൽ നിന്ന് ഒരു പൈസ പോലും ഈ കാര്യത്തിന് എടുക്കില്ല എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. ഇൻകം ടാക്സസ് വിൽ നോട്ട് ബി റേസ്ഡ് അറ്റ് ഓൾ. അതായത് ഇൻകം ടാക്സ് വരുമാന നികുതി ഇതിനു വേണ്ടി ഉയർത്തില്ല എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. നരേന്ദ്ര മോദി ഗേവ് 35,000 crores ടു നീരവ് മോദി, 35,000 crores ടു മെഹുൽ ചോക്സി, 45,000 crores ഓഫ് ഡെറ്റ് ടു മിസ്റ്റർ അനിൽ അംബാനി, വിജയ് മാലിയ, ലളിത് മോദി. ദീസ് ആർ ദ പീപ്പിൾ വെർ ദിസ് മണി ഈസ് ഗോയിങ് ടു കം ഫ്രം. നരേന്ദ്രമോദി 35,000 crores ഒരു മറ്റൊരു മോദിക്ക് കൊടുത്തു, വിജയ മല്യക്കിന് കൊടുത്തു. അങ്ങനെ ഈ രാജ്യത്തെ ക്രോണി ക്യാപിറ്റൽ സ്വന്തം ചങ്ങാതികൾക്ക് അത്തരം ആളുകൾക്ക് നരേന്ദ്രമോദി ഉദാരമായി തന്നെ പണം നൽകി. നരേന്ദ്രമോദി ഡിഡ് ഡിമോണിറ്റൈസേഷൻ ആൻഡ് ഗേവ് യു ഗബ്ബർ സിംഗ് ടാക്സ്. നരേന്ദ്രമോദി ഡിമോണിറ്റൈസേഷൻ കൂടെ അതായത് നോട്ട് നിരോധനത്തിൽ കൂടെ അനിൽ അംബാനി ഉൾപ്പെടെ ഇവരെ ഒക്കെ സഹായിച്ചു. ഹി ടുക്ക് തൗസൻഡ്സ് ആൻഡ് തൗസൻഡ്സ് ഓഫ് ക്രോർസ് ഔട്ട് ഓഫ് ദ ഇന്ത്യൻ ഇക്കോണമി. അദ്ദേഹം ആയിരക്കണക്കിന് കോടി രൂപ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വെട്ടിച്ച് തട്ടി മാറ്റി. ആൻഡ് വെൻ ഹി ടുക്ക് ദാറ്റ് മണി ഔട്ട് ഹി ഡിസ്ട്രോയ്ഡ് ദ ലൈവ്സ് ഓഫ് മില്യൻസ് ഓഫ് പീപ്പിൾ. നോട്ട് നിരോധനത്തിലൂടെ അങ്ങനെ കോടിക്കണക്കിന് രൂപ മാറ്റിയപ്പോൾ കോടിക്കണക്കിന് ആളുകളുടെ ജീവിതമാണ് അദ്ദേഹം താറുമാറാക്കിയത്. സ്മോൾ ബിസിനസ്സേസ്, മിഡിൽ സൈസ് ബിസിനസ്സേസ്, ഷോപ്പ് കീപ്പേഴ്സ് വാർ ഓൾ ഡിസ്ട്രോയ്ഡ്. ചെറുകിട കച്ചവടക്കാർ, അതുപോലെ ചെറു ബിസിനസ്സുകാർ, ചെറിയ മറ്റ് ബിസിനസ്സുകാർ, ചെറിയ സംരംഭകർ, അവരെ എല്ലാവരെയും ഈ നോട്ട് നിരോധനം അപകടത്തിലാക്കി. As money was taken out of people's pockets, people stopped buying things. ഈ സാധാരണക്കാരുടെ പോക്കറ്റിൽ നിന്ന് പണം എടുത്ത് ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്തു. The moment people stopped buying things, factories stopped producing things. The moment people stopped buying things, factories stopped producing. ആളുകൾ പണം വാങ്ങാതെ സാധനം വാങ്ങാതിരിക്കുന്ന സമയത്ത് ഫാക്ടറികളിൽ യഥാർത്ഥത്തിൽ ഉൽപാദനം നിലയ്ക്കും. And the moment factories stopped producing things, you had huge unemployment. അങ്ങനെ വരുമ്പോൾ ഫാക്ടറികൾ ഉൽപാദനം നിർത്തുമ്പോൾ തൊഴിലില്ലായ്മ വീണ്ടും വർദ്ധിക്കും. And the economy stopped. അങ്ങനെ നമ്മുടെ രാജ്യത്തെ ഇക്കോണമി, നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി പിന്നോട്ടടിക്കും.